എന്ത് സന്തോഷത്തിലാണ് അവർ കുടിക്കുന്നത്. വെരി സ്മാർട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നായ്ക്കുട്ടികളെ. ഇത് ഞാൻ രാവിലെ ജിമ്മിൽ വരുമ്പോൾ എൻ്റെ വണ്ടി പാർക്ക് ചെയ്യണ ഭാഗത്തുനിന്ന് ഇന്ന് കണ്ട നല്ലൊരു മൊമെൻ്റാണിത്. It's really happy to see such things. വളരെ സ്മാർട്ടായിട്ടുള്ള നായക്കുട്ടി. Wow, that's great. ഈ പ്രായം കുട്ടികൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ പാല് കുടിക്കുന്ന പ്രായത്ത് എല്ലാ നായക്കുഞ്ഞുങ്ങളും വളരെ തടി ഉണ്ടാവും, വളരെ നല്ല ശരീരപ്രകൃതിയായിരിക്കും, നല്ല തടി ഉണ്ടാവും, അവർ വളരെ ഹെൽത്തി ആയിട്ട് ഫീൽ ചെയ്യും. എനിക്ക് തോന്നുന്നത് അവരാ മിൽക്ക് ഫീഡിങ്ങിൻ്റെ ബെനിഫിറ്റാണ് തോന്നുന്നുണ്ട്. പലപ്പോഴും നമ്മൾ കുട്ടികളെ എടുത്ത് കൊണ്ടുവരാറ് വളരെ ചെറുപ്പത്തിലെടുത്ത് കൊണ്ടുവരാം, പക്ഷെ അവർക്ക് നഷ്ടപ്പെടുന്നത് ഈ ഫീഡിങ് നഷ്ടപ്പെടുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. സാധാരണ 2-3 കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും. See, he is running. സാധാരണ 2-3 കുട്ടികളൊക്കെ ഉണ്ടാവും. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള നായക്കുഞ്ഞാണ്. 2-3 മാസം പ്രായമായിട്ടുണ്ട്. മൃഗങ്ങൾക്കും മനുഷ്യന്റെ അതേപോലുള്ള കെനസ്തെറ്റിക് ഫീലിങ്സ് ഉണ്ട്. തലോടലും ചുംബിക്കലും എല്ലാം കുട്ടികൾ അവരും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് പലപ്പോഴും മനുഷ്യനോട് സ്നേഹം കൂടുതൽ ഉണ്ടാവാനും കാരണം. മനുഷ്യനാണെങ്കിലും പിന്നെ ഇവരൊക്കെ ഇഷ്ടമുള്ള ആളുകള് അവരെ തലോടിയിട്ടൊക്കെ നിൽക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഹി സ്റ്റാർട്ടഡ് പ്ലേയിങ്. കണ്ടോ, പാല് കൂടി കഴിഞ്ഞു. See how beautiful it is. ഇതൊക്കെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം. നമ്മളെ ലൈഫ് മാത്രമല്ല, ഇതര ജീവികൾ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു ഇതെല്ലാം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യണം. സി, മദർ എന്തെല്ലാം ചെയ്യുന്നു ആ കുട്ടിയെ. ഹി ഈസ് എൻജോയിങ് വിത്ത് ഹിസ് മദർ. അതാ അവിടെ പ്രശ്നം ഉണ്ടായി. അവരുടെ ടെറിട്ടറിയിലേക്ക് ആ കാക്ക വന്നപ്പോ കണ്ടോ, ഐ തിങ്ക് അവരുടെ ഏരിയയിലേക്ക് പോവാണ്. ഇവർക്കൊക്കെ ഞാൻ മനസ്സിലാക്കിയത് ഒരു ടെറിട്ടറി ഉണ്ടാവും. എല്ലാ നായകൾക്കും അവരുടേതായ ഒരു ലിവിങ് ടെറിട്ടറി ഉണ്ടാവും. ഈ ടെറിട്ടറിയിലേക്ക് ഒരിക്കലും മറ്റേ നായ ഒരിക്കലും അവർ വരാനയക്കില്ല. അത് പലപ്പോഴും ഓരോ നായകളും ഓരോ ചുറ്റുപാടിൽ വരുമ്പോൾ ആ ഏരിയയിൽ ആരാണ് സെറ്റിൽ ചെയ്ത് ഉള്ളത് എന്ന് അവർക്ക് കണ്ടെത്താൻ പറ്റും. അത് പ്രത്യേകിച്ചും അവർ മൂത്രമൊഴിക്കുന്ന ഭാഗമൊക്കെ കണ്ടു നോക്കിയാൽ അവർക്ക് അറിയാൻ പറ്റും. അവരുടെ ടെറിട്ടറിന്റെ ഓരോ ഭാഗങ്ങളിൽ പോയിട്ടാണ് ഇവർ മൂത്രമൊഴിക്കാറ്. ഇതുവരെ ഒരു നേച്ചറാണിത്. കണ്ടോ, ഓരോ ഭാഗങ്ങളും അവർ ചെക്ക് ചെയ്യുന്നത്.
മറ്റേ കുട്ടി അതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. ഐ തിങ്ക് ഇറ്റ്സ് ഓൺലി വൺ ലെഫ്റ്റ്. തുടക്കത്തിൽ 2 or 3 കുട്ടികളുണ്ടാവാം. ആരെങ്കിലും എടുത്ത് കൊണ്ടുപോയിട്ടുണ്ടാവും മറ്റേ കുട്ടിയെ. പക്ഷേ ഇറ്റ് ലുക്സ് ഇൻട്രസ്റ്റിംഗ് മൈ ഫ്രണ്ട്സ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു അനുഭവം ഞാൻ നേരിട്ട് കണ്ടപ്പോൾ അത് ഷൂട്ട് ചെയ്തതാണ്. ഐ തിങ്ക് ഈസ് കമ്മിങ് ബാക്ക്. ലെറ്റ് മീ സീ ഇറ്റ്. അവൻ ഓടി വരുന്നുണ്ട്. See, he left. Anyway, thank you, my friends. അതാ അവര് ഭയങ്കര കളിയാണ് കേട്ടോ. See how he is enjoying. എല്ലാ മൃഗങ്ങളും ഇതുപോലെ തന്നെയാണ്. He is really enjoying with his mother. Wow. That's nice. See? Tada. He is really enjoying his with his mother. Oh my God. That's great. See. മദർ എത്ര സ്മാർട്ടായിട്ടാണ് അതിനെ കളിപ്പിക്കുന്നത് കണ്ട. സി നമുക്ക് തോന്നും നമുക്ക് മാത്രമേ കുട്ടികളോട് സ്നേഹമുള്ളൂ. നെവർ. നമ്മളെക്കാൾ നന്നായി ആ കുട്ടികൾ കളിക്കുന്നുണ്ട്. അവർ ലൈഫ് എൻജോയ് ചെയ്യുന്നുണ്ട്. സി Oh, that's great. അവൻ പാലും കുടിക്കുന്നുണ്ട്. അമ്മയുടെ തലോടൽ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ ഈ ഫോട്ടോ എടുക്കുന്നത് എനിക്ക് രാവിലെ ജിമ്മിൽ വന്നപ്പോൾ വളരെ ഏർലി മോർണിംഗിലാണ്. ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ കുട്ടികളാണെങ്കിലും അവർക്ക് ഏർലി മോർണിംഗിൽ കിട്ടുന്ന തലോടലുണ്ടല്ലോ, അതൊരു നല്ല എനർജി കൊടുക്കും ടിൽ ദ ലാസ്റ്റ് മൊമെന്റ് ഓഫ് ദ ഡേ. ഇതെല്ലാം അറിയുന്ന ഒരു വിഭാഗമാണ് മൃഗങ്ങൾ. അവര് കുട്ടികളെ എങ്ങനെ ചെയ്യുന്നു എന്ന് ഈ വീഡിയോ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. കണ്ടോ? ആ കുട്ടിയെ പല രൂപത്തിലും കടിച്ചുകൊണ്ടും ചുംബിച്ചുകൊണ്ടും അതിന് എനർജി കൊടുത്തുകൊണ്ടിരിക്കുകയാണത്. ദാറ്റ്സ് വെരി നൈസ്. നമ്മൾ NLP പഠിക്കുന്ന ആളുകൾക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നല്ല അറിവുണ്ടാവും. എന്താണ് കെനസ്തെറ്റിക് എനർജി എന്ന് ചോദിച്ചാൽ ഇത് തന്നെയാണ്. നമ്മൾ ഓരോ ആളുകളുമായും സംസാരിക്കുമ്പോൾ അവർക്ക് കൈ കൊടുത്ത് സംസാരിക്കും, അവരെ തോളിൽ തട്ടി സംസാരിക്കും, ചേർത്ത് നിർത്തി സംസാരിക്കും. ഇതൊക്കെ കെനസ്തെറ്റിക് കമ്മ്യൂണിക്കേഷന്റെ ഭാഗമാണ്. മൃഗങ്ങളിൽ അവർക്ക് എനർജി ലഭിക്കുന്നതിന് വേണ്ടി അവർ ചെയ്യുന്നതും ഈ കെനസ്തെറ്റിക് കമ്മ്യൂണിക്കേഷനാണ്.
See how beautifully she is making him energized. ശരീരത്തിന് പാലും നൽകുന്നു, മനസ്സിന് സ്നേഹവും നൽകുന്നു. രണ്ടും ഇവിടെ അവൈലബിൾ ആണ്. നല്ല സുന്ദരിയായ ഒരു നായ. അതിൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ തന്നെ അറിയാം, നല്ല ഭംഗിയുള്ള നായ. ഗുഡ്. നമ്മൾ നായക്കുട്ടികളെ എടുത്ത് വളർത്തുകയാണെങ്കിൽ അത്യാവശ്യം അവർക്ക് മിൽക്ക് ഫീഡിങ് കിട്ടിയ കുട്ടികളായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അവർ ഭാവിയിൽ വളരെ ഹെൽത്തി ആയിരിക്കും. നല്ല തടിയും നല്ല ഹൈറ്റും നല്ല നീളമൊക്കെ കിട്ടും. നല്ല ഹെൽത്തി ആയിരിക്കും ഇവർ. മിൽക്ക് ഫീഡിങ് ബെറ്റർ ആയിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ. കാരണം അത് അവരുടെ ഒരു അവകാശമാണ്. അത് നമ്മൾ ഇല്ലാതെ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ ദെൻ വിൽ ബി ഫോഴ്സ്ഡ് ടു ഗിവ് ദം സപ്ലിമെന്റ്സ്. കാരണം നമ്മൾ പലപ്പോഴും മിൽക്ക് കൊടുക്കാറുണ്ട്, പലതും ചെയ്യാറുണ്ട്, ബിസ്ക്കറ്റ് കൊടുക്കാറുണ്ട്. ബട്ട് ദ നീഡ് മദേഴ്സ് മിൽക്ക് ആൾവേസ്. എനിക്കൊന്ന് ഇഷ്ടപ്പെട്ട ഒരു കാഴ്ചയാണ് ഞാൻ കാണുന്നത്. എത്ര സുന്ദരമാണ് ഇവരുടെയൊക്കെ ലോകം. ഒന്നിനെ കുറിച്ചും ആവലാതികളില്ലാത്ത, ഒരു പ്രശ്നങ്ങളുമില്ലാത്ത ഒരു ലോകം. ഇതാണ് മൃഗങ്ങളുടേത്. അവ ഭയങ്കര പാല് കുടിയാട്ടോ. ഇനി വയറ് നിറഞ്ഞിട്ട് അവിടുന്ന് എണീക്കും. നോക്കാം. ആഹാ. ആള് ഭയങ്കര പാല് കുടിയാട്ടോ. എത്ര സമയാ കുടിക്കുന്നത്. ഭയങ്കര പാല് കുടി. നമ്മളെ ചുറ്റുപാടില് നമ്മള് ശ്രദ്ധിച്ചാൽ കാണുന്ന നല്ല നല്ല കാഴ്ചകളാണ് ഇത്. മൃഗങ്ങൾ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, അവരെങ്ങനെ ജീവിക്കുന്നു. അവർക്കുമുണ്ട് നമ്മൾ പറയുന്ന ഒരു പാരന്റിങ്. ബട്ട് ഓൺലി ഫോർ ഫ്യൂ മന്ത്സ്. മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള പാരന്റിങ്ങിന്റെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, മനുഷ്യന്റെ പാരന്റിങ് എന്ന് പറയുന്നത് ഇറ്റ് ഗോസ് ഫോർ 4 hours. ഇപ്പൊ 60 വയസ്സ് വരെ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ പോലും അവരുടെ അച്ഛനോ അമ്മയോ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എത്ര വയസ്സായാലും അവർ നമുക്ക് പാരന്റിങ് തന്നുകൊണ്ടേയിരിക്കും. പക്ഷെ മൃഗങ്ങൾ അങ്ങനെയല്ല. അവരൊരു ടൈം കഴിഞ്ഞാൽ പാരന്റിങ് നിർത്തി അവർ ഇൻഡിവിജ്വലായി മാറും. സോ ദേ ബിക്കം എ സിംഗിൾ പേഴ്സൺ ഓൺ എർത്ത്. അതാണ് അവരുടെ ഒരു വ്യത്യസ്തത. He'll be very powerful boy after some time. കണ്ട, ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളിലും അവർ കെനസ്തെറ്റിക് എനർജി കൊടുക്കുമ്പോൾ
ചുംബനങ്ങൾ കൊടുക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന ഫീലിംഗ് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം. ഓരോ ഭാഗങ്ങളിലും കൊടുക്കുമ്പോൾ അവരുടെ ബോഡിയിൽ വരുന്ന മാറ്റങ്ങൾ നമ്മുടെ മനുഷ്യൻ്റെ അതുപോലെ തന്നെ അവർക്കും അവരുടേതായ ഫീലിംഗ് ഉണ്ട്, ഫീലിംഗ് പോയിന്റുകളുണ്ട്. സോ ഇറ്റ് വിൽ റിഫ്ലക്റ്റ്. ചെവി കണ്ടോ, ചെവി ഒരു മെയിൻ ഏരിയയാണ്. നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു മെയിൻ ഏരിയയാണ് ചെവി എന്ന് പറയുന്നത്. ചെവിമ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നമ്മളെ ബ്രെയിൻ ആക്റ്റീവ് ആവും. അതുപോലെ ഈ വയറിൻ്റെ ഭാഗത്ത് നമ്മുടെ ഫോബിയയിൽ പലതരം ഫോബിയകൾ നമ്മൾ പറയുമ്പോൾ നമ്മുടെ ഭയം നമുക്ക് വയറിൻ്റെ അടിഭാഗത്തു നിന്നാണ് പലപ്പോഴും നമുക്ക് വരാറ്. അപ്പോൾ വയറിൻ്റെ ഭാഗങ്ങളിൽ നൽകുന്ന അത്തരം കെനസ്തെറ്റിക് ടച്ചുകൾ ഭയങ്ങൾ ഇല്ലാതാക്കാൻ വളരെ ഹെൽപ്പ് ചെയ്യും. സി, wow, she is sleeping. She wants to sleep with him. Aha. Beautiful world. കാരുണ്യം എന്നത് ദൈവം എല്ലാ ജീവികളിലും നിറച്ച് നൽകുന്നതാണ്. കുട്ടികളോടുള്ള കാരുണ്യം പലപ്പോഴും ഈ കുഞ്ഞുങ്ങളായ മൃഗങ്ങളെ മറ്റ് മൃഗങ്ങൾ ഒരിക്കലും വേട്ടയാടി പിടിക്കുന്നില്ല. കുട്ടികളാണ് എങ്കിൽ അവരും ഇതുപോലെ തന്നെ അവരെ കളിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ സിംഹം, പുലിയൊക്കെ വേട്ടയാടി പിടിക്കുമ്പോൾ അവരുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത് ചെറിയ കുഞ്ഞാണ് എങ്കിൽ അവർ അതിനെ ഭക്ഷിക്കാതെ അതിനെ കളിപ്പിക്കുന്ന ധാരാളം വീഡിയോസ് നമുക്ക് കാണാൻ പറ്റും. അത് ദൈവം നൽകിയ ഒരു അനുഗ്രഹമാണ്. കാരണം ഈ ചെറിയ ജീവികളെ നമ്മൾ ഭക്ഷിച്ചു കഴിഞ്ഞാൽ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ പാതകമാണ്. കാരണം ഈ ലോകം അനുഭവിക്കാൻ എല്ലാ ആളുകൾക്കും അവകാശമുണ്ട്. ആ അവകാശത്തിന്മേൽ നമ്മൾ കൈവെക്കുകയാണ്. ചെറിയ കുട്ടികളുടെ ജീവിതം നമ്മൾ എടുത്തു കളഞ്ഞാൽ. കേട്ടോ, വയറിൻ്റെ അവിടെ കളിപ്പിക്കുന്നുണ്ടോ? നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കുട്ടികളെ കളിപ്പിക്കുമ്പോൾ വയറിൻ്റെ ഭാഗങ്ങൾ ടച്ച് ചെയ്യണം. സൈക്കോളജി പഠിക്കുന്ന സ്റ്റുഡൻസ് എല്ലാ ആളുകളും NLP കൂടി പഠിക്കണം. NLPയിലാണ് നമുക്ക് സത്യത്തിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. NLPയിൽ ഫോബിയകളൊക്കെ പഠിക്കുമ്പോൾ അതുപോലെ പല ശരീരത്തിൻ്റെ ഭാഗങ്ങളിലെ മൂവ്മെൻറ്റും കാര്യങ്ങളും നമ്മൾ ഫീലിങ്സ് ഒക്കെ പഠിക്കണമെങ്കിൽ NLP പഠിക്കണം. കണ്ടോ എത്ര പ്രൊഫഷണൽ ആയിട്ടാണ് NLP ഇവർ മൃഗങ്ങൾ ചെയ്യുന്നത്. കണ്ടോ, ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ നായക്കുട്ടിക്ക് വയറ് നിറച്ച് പാല് കൊടുത്തു. പക്ഷെ അത് മാത്രം പോരാ, അതിൻ്റെ മനസ്സും നിറയണം. മനസ്സ് നിറയണമെങ്കിൽ സ്നേഹം കൊടുക്കണം. ഇതാണ് നമ്മുടെയൊക്കെ കാതലായ പ്രശ്നം. There is a hunger for mind and body. So we are always filling the hunger for body with food. But we never fill the hunger, or we never feed the hunger of mind. See, he is playing. Aha. And now it is reverse. See. ആ കാലിലെല്ലാം തലോടി. I think it's a very good video which I am making now for the students of psychology.
ദിസ് ഈസ് വണ്ടർഫുൾ. സ്നേഹം നൽകുന്ന വിഷയത്തില് നായകൾ ഒരു സ്റ്റെപ്പ് മുന്നിലാണ്. അതായത് അവരെ കുഞ്ഞുങ്ങളാണെങ്കിലും തിരിച്ച് അവരുടെ ബോസിനോടാണെങ്കിലും വളരെ സ്നേഹം നൽകുന്ന ഒരു വിഭാഗമാണ് നായകൾ. പിന്നെ ഈ മൃഗങ്ങളെ വളർത്തുന്ന ആളുകൾ അവർക്കുള്ളൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ വളരെ ഹാപ്പി മൈൻഡായിരിക്കും അത്തരം ആളുകൾ. കാരണം നമ്മുടെ മനസ്സിലുള്ള കുറേ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ ഈ മൃഗങ്ങളുടെ സാന്നിധ്യത്തിന് കഴിയും. ഇപ്പൊ നിങ്ങൾ ഇത് കണ്ടിരിക്കുന്ന ആളുകൾ, യു ഹാവ് മെനി പ്രോബ്ലംസ് ഇൻ യുവർ മൈൻഡ്. പക്ഷെ നിങ്ങളത് എൻജോയ് ചെയ്യുമ്പോൾ യു ആർ ഗെറ്റിംഗ് എ സെർട്ടൈൻ ടൈം ടു ബി അവേ ഫ്രം ദ പ്രോബ്ലംസ്. നമ്മളിത് എൻജോയ് ചെയ്യാണ്. ഇതാണ് ഒരു റിലാക്സിങ് മോഡിലേക്ക് നമുക്ക് മൃഗങ്ങൾ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാറി നിൽക്കാൻ പറ്റും. അതുകൊണ്ടാണ് ആളുകൾ പെറ്റിനെ വീട്ടിൽ വളർത്തണമെന്ന് പറയുന്നത്. 2 ഗുണമുണ്ട് അതുകൊണ്ട്. ഒന്ന്, ഇതൊക്കെ ഡൊമസ്റ്റിക് ആനിമൽസ് ആയതുകൊണ്ട് ഇവരെ പരിപാലിക്കേണ്ട അല്ലെങ്കിൽ ചേർത്ത് നിർത്തേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. അപ്പോൾ പ്രകൃതിപരമായിട്ട് ഡൊമസ്റ്റിക് അനിമലെ നമുക്ക് ചേർത്ത് നിർത്തുകയും അവർക്ക് വേണ്ട ഫുഡുകളെല്ലാം നൽകി നമ്മുടെ ഒരു ഭാഗമായി നിർത്തുക. രണ്ടാമത് നമുക്ക് മാനസികപരമായിട്ട് വളരെയധികം മെന്റൽ ഹീലിംഗ് ഇവരിൽ നിന്നും കിട്ടും. ഇവരുടെ സ്നേഹം, ഇവർ നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുമ്പോഴും ഉണ്ടാകുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ദാറ്റ് ഈസ് ടോട്ടലി ഡിഫറെന്റ്. നൗ ദേ ആർ വെരി ഹാപ്പി. അമ്മയും ഹാപ്പി, കുഞ്ഞും ഹാപ്പി. കുട്ടിയെ കളിപ്പിച്ച സന്തോഷത്തിൽ മദർ ഷീ ഈസ് വെരി ഹാപ്പി. കുട്ടിയാണെങ്കിൽ വയറും നിറഞ്ഞു, മനസ്സും നിറഞ്ഞു. എ വെരി ഗുഡ് മോർണിംഗ് ഫോർ ബോത്ത് ഓഫ് ദം. ബ്യൂട്ടിഫുൾ വേൾഡ്. അവന് ഇനിയും പാല് കുടിക്കാനുള്ള പരിപാടിയാണ്. അവന് അമ്മയെ വിടാനുള്ള ഒരു പരിപാടിയില്ല. That's nice. That's great. Okay, my friends. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്തതാണ്. I am really happy seeing these beautiful animals in the morning. എത്ര സുന്ദരമായിട്ടാണ് അവന് ഓടിക്കളിക്കുന്നത്. They are fighting. Yes. Wow. എന്താ കളി. See, can you believe? നമ്മൾ ഇതുപോലെ നമ്മളെ കുട്ടികളെ കളിപ്പിക്കാറുണ്ടോ? കളിപ്പിച്ചാൽ തെറ്റാണോ? ഒരിക്കലും അല്ല. We have to play with our kids like this, my friends. Oh, ha. ഏതാ കടിക്കുന്നുണ്ടോ? കേട്ടാ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ടോ മദറ്? കുട്ടികളെ ദേഷ്യം പിടിപ്പിക്കുന്ന പോലെ തന്നെ അവരും ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട്. Thank you, my friends. Thank you.